வசம் வசகாய் ஒரு பெண்ணு பஸ் ஸ்டாண்டில் நிற்புண்டே, அவளை ஒரு ஜென்டில்மேன் ஓட்டாவில் ஒன்றுண்டே, ஆளுகள் காணாதே அவளை பொங்கான் பிளான் உண்டே, அருவிழிச்சாலும் அவள் போகான் ரெடி உண்டே, வசம் வசகாய் ஒரு பெண்ணு பஸ் ஸ்டாண்டில் நிற்புண்டே, அவளை ஒரு എന്റെ ദൈവമേ, ആരായി നിൽക്കുന്നത്? ഒന്ന് ലയിപ്പിച്ചു നോക്കാം. എക്സ്ക്യൂസ് മീ, യെസ്, എന്താ പട്ടിയുടെ കുട്ടിയുടെ പേര്? പെട്രീഷ്യ. പെട്ടി ഓട്ടോറിഷ്യോ? നോ നോ, പെട്രീഷ്യ. എന്താ കുട്ടിയുടെ അമ്മയുടെ പേര്? പെറ്റണീറ്റോ. അവരിതുവരെ പെറ്റണീറ്റില്ലേ. എന്റെ ചേട്ടന്റെ പേര്? ആർ ഇ എം ഓ. അറിയുമോ? അറിയില്ല. അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. മൈ നെയിം ഈസ് പീറ്റർ. ഞാൻ ഇതിനു മുമ്പ് കുട്ടിയെ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ച്? കുട്ടിയുടെ തുണിയില്ലാത്തൊരു ഫോട്ടോ ഇന്റർനെറ്റിൽ ഉണ്ടല്ലോ. അയ്യോ, അത് കമ്പ്യൂട്ടർ തട്ടിപ്പല്ലേ? ഈ തലവട്ടി കേട്ടില്ലേ, തുണിയില്ലാത്ത ശരീരം മാത്രമേ എന്റേതുള്ളൂ, തല വേറെ ആളുടേതാ. എടി കൊച്ചേ, പഠിക്കാൻ വിട്ട പഠിക്കാൻ പോകടി പെണ്ണേ, ഇടി പെണ്ണേ, അഴിഞ്ഞടി നീ നടക്കാൻ നോക്കല്ലേ കള്ളി കൊച്ചു കള്ളി, പഠിക്കാൻ വിട്ട പെണ്ണാണ് കൊഴുത്തുരുണ്ട ഫിഗറാണ്, വെള്ളി വെള്ളിത്ത കളറാണ്, ചവറ് പോലെ ലവറാണ്, ലവർ തന്ന വയറാണ്, ആ വയറിൽ നിന്ന് കൊതിയാണ്. പച്ചമാങ്ങ പച്ചമാങ്ങ ഈ നാട്ടു മാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ ഈ നാട്ടു മാവിലെ മാങ്ങ. എന്റെ അമ്മേ, അടി കൊടുത്ത് വടി വാങ്ങി ചാർജ് മൊത്തം ഇറങ്ങി, ഒന്ന് റീചാർജ് ചെയ്തേക്കാം. പണമുള്ളവൻ പൂട്ടു തിന്നുമ്പോൾ പണമില്ലാത്തവനോ പൊടി വാരി വിഴുങ്ങുന്നു. ഭർത്താവേ, ഇവൻ എന്ത് വൃത്തികേടുകളാണ് ഈ കാണിക്കുന്നത്? എടി കൊച്ചേ, നാൻസി നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പുറകെ ഈ വെള്ളം ഏറ്റിട്ടോണ്ട് വരരുത്. ഞാൻ നാൻസി അല്ല, ഒരു വികാരിയാണ്. അച്ഛനായിരുന്നു എന്റെ പൊന്നച്ചോ. അച്ഛൻ ഈ പറഞ്ഞ വികാരം എനിക്കും ഉണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഞങ്ങൾ ആരോടും പറഞ്ഞു നടക്കാറില്ല. ഞാൻ വികാരിയാണ്, ഞാൻ വികാരിയാണ്. അല്ല പിന്നെ. കർത്താവേ, നീ എന്താണ് കയ്യിൽ കൂടയുന്നത്? അച്ഛോ, ഇതാണ് ഹാൻസ്. ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ നീ മേലിൽ വെക്കരുത്. വക്കേ, കണ്ടോ അവൻ കുടഞ്ഞു കളയുകയാണ്. നന്നനോ, എന്താണ് നീ കാണിക്കുന്നത്? മേലിൽ വെക്കരുതെന്ന് പറഞ്ഞിട്ട് ചുണ്ടിന്റെ ഇടയിലേക്ക് തിരികെയല്ലോ. എന്റെ പൊന്നച്ചോ, അച്ഛനല്ലേ പറഞ്ഞത് ഹാൻസ് മേലിൽ വെക്കരുതെന്ന്? താഴെ വെക്കുന്നോണ്ട് എന്താ അച്ഛോ കുഴപ്പം? എടാ സതാന്റെ കുഞ്ഞാട്, നീ എന്തിനാണ് ഇങ്ങനെ തരം താന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്? അച്ഛോ, കഞ്ചാവ് പീടിക്കും ചരസിനും എല്ലാം എന്തൊരു വിലയപ്പാ, വാങ്ങണ സമയം പോലീസ് പൊക്കിയാൽ അത് ഒരു ഗണിയപ്പാ, പാൻപരാഗും ശമ്പും തിന്നു ത്രില്ലായില്ലപ്പാ, ചെടുക്കണം കയ്യിലിട്ട് തിരുമണം, ഒന്ന് പൊടയണം ചുണ്ട് വലിക്കണം, ചുണ്ടിന്റെ അടിയിൽ തിരുകണം. വാട്ട് എ ബ്യൂട്ടിഫുൾ ഫാദർ. ഇതൊക്കെ പറഞ്ഞാലും പുകയില ആരോഗ്യത്തിന് ഹാനികരം. ഷൂട്ടിംഗ് പാർട്ടിയുടെ വണ്ടിയാണല്ലോ വരുന്നത്. ഹാൻസ് മാറ്റി വെച്ചിട്ടൊരു ചാൻസ് ചോദിച്ചു നോക്കാം. സാർ, നിങ്ങളാണോ ഈ സിനിമയുടെ ഒക്കെ ആള്? അതെ, ഞാനാ ഈ സിനിമയുടെ ആള്. അതെ, നിങ്ങളാരാ? ഞാനാണ് ഈ അഭിനയത്തിന്റെ ഒക്കെ ആള്. ഇതിനു മുമ്പ് താൻ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. എടോ, ഈ പടത്തിന് പാട്ടിനും ഡാൻസിനും ഒക്കെ പ്രാധാന്യമുള്ളതാ, ഇതിൽ അഭിനയിക്കാൻ തനിക്ക് എന്താണോ യോഗ്യത. സാറേ, മേരാ സ്റ്റെപ്പ് നോക്ക് കണ്ടോ മമ്മൂട്ടിന്റെ കൂട്ടാ, പാന്റിൽ മോഡൽ നോക്ക് പണ്ടത്തെ ബെൽ ബോട്ടൻ കട്ടാ, ഈ വൃത്തി കെട്ട ബോട്ടൻ ഊരി സോപ്പിലിട്ടാൽ ചളിയാ. എങ്ങനെയൊക്കെ തലയും കുത്തി മറിഞ്ഞാലും ശരി, ഞങ്ങൾക്ക് വേണ്ടത് ഒരു നായികയാണ്. നായിക ഉണ്ടല്ലോ, എന്റെ ഭാര്യ ജാനു. തന്റേതല്ലേ ഭാര്യ, ഒരു പുതുമുഖത്തെ വെച്ച് പരീക്ഷണം നടത്താൻ ഞങ്ങൾ തയ്യാറല്ല. എന്റെ പൊന്നു സാറേ, അവൾ പുതുമുഖമല്ല, ഇതിനോടകം എത്രയെത്ര സിനിമകളിൽ അവൾ അഭിനയിച്ചു കഴിഞ്ഞു. അവൾ ആരാ? സാർ അവളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇല്ല. സിൻപടങ്ങളിൽ നൃത്തമാടിടും എന്റെ ഭാര്യ ജാനു, നല്ല സിൻപടങ്ങളിൽ നൃത്തമാടിടും എന്റെ ഭാര്യ ജാനു, അവൾ
അവളൊരു തറവാടി എന്ന നടിക്കുന്നതോ തറയായി സെക്സിയായി സിൻ പടങ്ങളിൽ നൃത്തമാട്ടിടും എന്റെ വൈകാനു. എന്റെ പൊന്നു സാറേ, ഷൂട്ടിംഗ് നടക്കില്ല. എന്താണോ, എന്ത് പറ്റി? നായികക്ക് കൊടുത്ത ജ്യൂസിൽ ഒരു അല്പം മധുരം കൂടി പോയി എന്ന് പറഞ്ഞ് നായിക പ്രൊഡ്യൂസറെ മൂക്കും കടിച്ചു പറഞ്ഞിട്ട് ഇതേ ലൊക്കേഷനിൽ വീട്ടിൽ പോയി. എന്റെ ഗണപതി ഭഗവതി, ഭഗവാനെ, ഞാൻ എത്രയോ താരങ്ങളെ വെച്ച് പടമെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ താരങ്ങളുടെയൊക്കെ ഒരു ജാടയെ. പണ്ടത്തെ താരങ്ങളാണ് താരം. വന്നാൽ വന്നെന്നുണ്ട്, നിന്നാ നിന്നെന്നുണ്ട്. ആ, അതൊക്കെ മലയാള സിനിമയുടെ സുവർണ കാലം. പണ്ട് മലയാള പടമോടാൻ ജയന്മതി ജയന്റെ ഒരു കയ്യിൽ പുലിയുണ്ടേ അത് മതി. അന്ന് സിനിമ പോസ്റ്ററിനുള്ളിൽ പെരും പാമ്പും മുതലയുമായി ജയൻ മസിലു പിടിക്കണ കണ്ടാൽ ജനം കൂടുന്ന കാലമതാ. ചുമ്മാ ഹെലികോപ്റ്ററിൽ തൂങ്ങുന്നൊരു ജയനെ മറക്കുമോ? പണ്ട് മലയാള പടമോടാൻ ജയൻ മതി. ആ, നിർത്ത്, എന്താ പരിപാടി? അതെ, സിനിമാ ഷൂട്ടിംഗാ. സിനിമാ ഷൂട്ടിംഗാ? ഈ പടത്തിൽ മമ്മൂട്ടി ഉണ്ടോ? മമ്മൂട്ടി ഇല്ലല്ലോ. മമ്മൂക്ക ഇല്ലാത്ത സിനിമയോ? ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ആരാ? ഞങ്ങളാണ് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ആൾക്കാർ. ഹലോ, എന്താ പ്രശ്നം? അതെ, ഞങ്ങൾ സിനിമാ ഷൂട്ടിംഗ് ആരാ. ഞങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ ഈ ചേട്ടൻ വന്ന് പറയുന്നു ഇവിടെ ഷൂട്ടിംഗ് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന്. ആ, അത്രയ്ക്കായോ? നിങ്ങൾ ധൈര്യമായിട്ട് ഷൂട്ട് ചെയ്തോ? ആട്ടെ, ലാലേട്ടൻ അല്ലേ ഹീറോ? ഏ അല്ല, ഏ ലാലേട്ടൻ അല്ലേ? നിങ്ങളൊക്കെ ആരാ? ഞങ്ങള് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ ആൾക്കാരാ. ലാലേട്ടനില്ലാത്തൊരു പടം ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല ഇവിടെ. ആഹാ, മമ്മൂട്ടി ഇല്ലാത്തൊരു പടം ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ലാലേട്ടനില്ലാത്ത പടം ഷൂട്ട് ചെയ്യാൻ ഞങ്ങളും സമ്മതിക്കില്ല. ആഹാ, മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ വെറും മമ്മൂട്ടിയല്ല, ഭരത് മമ്മൂട്ടിയാ. എടാ, മോഹൻലാലും ഭരത് മോഹൻലാലാണാ. മലയാള സിനിമയുടെ വലിയേട്ടൻ മമ്മൂട്ടിയാണാ. മലയാള സിനിമയുടെ ബാലേട്ടനാണ് ലാലേട്ടൻ. ഇന്ദ്രപ്രസ്ഥമാണ് മമ്മൂട്ടി, വാനപ്രസ്ഥമാണ് മോഹൻലാൽ. ദി കിങ് ആണ് മമ്മൂട്ടി. ദി പ്രിൻസ് ആണ് ലാലേട്ടൻ. രാക്ഷസ രാജാവാണ് മമ്മൂട്ടി. രാവണ പ്രഭുവാണ് ലാലേട്ടൻ. സൂര്യ മാനസമാണ്. സൂര്യ ഗായത്രിയാണ്. മമ്മൂട്ടി സ്നേഹമുള്ള സിംഹമാണ്. നരസിംഹമാണ് ലാലേട്ടൻ. ഓ, നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ ഇങ്ങനെ തമ്മിൽ തല്ലാൻ വരട്ടെ. നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ മലയാള സിനിമയുടെ ആ താര രാജാക്കന്മാർ തന്നെ ദാ വരുന്നു. അയ്യോ, ഞാനോ? സത്യത്തിൽ നിങ്ങൾ ഈ പറയുന്ന മത്സരങ്ങളോ വിദ്വേഷങ്ങളോ ഞങ്ങളുടെ ഇടയിൽ ഇല്ല അല്ലേ ലാലേ? അതെ, ഈ മമ്മൂക്ക ഇല്ലാതെ എനിക്കെന്താ ആഘോഷം? സത്യത്തിൽ ഞങ്ങളല്ല താരങ്ങൾ. ഞങ്ങളെ ഞങ്ങളാക്കിയ ഈരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളാണ് താരങ്ങൾ. അതെ, നിങ്ങൾ തന്നെയാണ് താരങ്ങൾ. ഒന്ന് നിർത്തുന്നുണ്ടോ? ആരത്? ഒരു താരങ്ങൾ വന്നിരിക്കുന്നു. നിങ്ങളും ഞങ്ങളും ഒന്നുമല്ല താരങ്ങൾ. ഞങ്ങളുടെ നാടിയും ഞരമ്പും ആശയും ആവേശവും ഹൃദയത്തുടിപ്പുമായ ആ താരം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ലായിരുന്നു. ആരാണ് താരം? ഞങ്ങളുടെ തുമ്പിമോള്. തുമ്പിമോളോ? ആ, ഞങ്ങളുടെ കിന്നാര തുമ്പി. ഷക്കീല ചിത്രങ്ങൾ പോയി മറഞ്ഞു ആരാധകരെല്ലാരും വെകിളി പിടിച്ചു. നീ ഇല്ലാത്ത കേസിൽ ആള് കുറഞ്ഞു. കാതറയാം നീ എവിടെ പോയി മറഞ്ഞു. ഇനിയും വരാത്തതെന്തേ എന്റെ പുന്നാരെ, മധുരം വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എന്റെ തുമ്പി, നീ മധുരം വരാത്തതെന്തേ?